हाय फ्रेंड्स, सलाम वालेकुम, वेलकम बैक टू माय चैनल। इन नाम वन डीप फ्राइड ब्रेड रेसीपी आईटर ईसी रेसीपी कूड़िया ना सॉफ्ट कुछ ना इष्टा चॉक्लेट आड्डर रेसीपी आल कुछ ना इष्टा एल ट्रई चोकना फीडबैक एम നിങ്ങളുടെ എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ആ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അതിനടുത്തുള്ള ബെൽ ഐക്കണിൽ ഓൾ തന്നെ പ്രസ് ചെയ്യണം. എങ്കിൽ മാത്രമേ ഞാൻ ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് ഇന്നത്തെ റെസിപ്പി എന്താണെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു കുറച്ച് ബ്രെഡ് യൂസ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് റൗണ്ട് ഷേപ്പിലാക്കിയെടുക്കാം. ഇനി റൗണ്ട് ഷേപ്പ് ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഷാർപ്പ് ഡീപ്പുള്ള സ്റ്റീൽ ഗ്ലാസ്സാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ബ്രെഡിൻ്റെ മേലെ ഗ്ലാസ് വെച്ചിട്ട് നന്നായി പ്രസ് ചെയ്യുക. അപ്പോൾ നമുക്കിതാ ഇങ്ങനെ കിട്ടും. പിന്നെ ഇതൊന്നും നമുക്ക് ഇതാ ഇനി ഇത് ബാക്കിയുള്ള ബ്രെഡൊക്കെ നമുക്ക് ഇങ്ങനെ ആക്കി എടുക്കാം. ഈ റൗണ്ട് ഷേപ്പിലാക്കി എടുക്കാം. ഇതാ നമ്മൾ എല്ലാ അതും ഇങ്ങനെ റൗണ്ട് ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്കിത് എങ്ങനെയാ ഉണ്ടാക്കുന്നത് നോക്കാം. ഞാനിതാ അവിടെ ഒരു ബ്രെഡ് റൗണ്ട് ചെയ്ത് കട്ട് ചെയ്തത് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് വൈറ്റ് ഡയറി മിൽക്ക് വെച്ചുകൊടുക്കുക. പിന്നെ ഇത് ഒട്ടിക്കാനായിട്ട് മാവ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് മൈദപ്പൊടിക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് നമുക്ക് ഈ ബ്രെഡിന് മേലെ ചുറ്റും സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് വേറൊരു റൗണ്ട് ഷേപ്പുള്ള ബ്രെഡ് എടുത്തിട്ട് ഇതിൻ്റെ മേലെ ഇങ്ങനെ വെച്ചിട്ട് പ്രസ് ചെയ്യുക. നന്നായി കവറായി വന്നിട്ടുണ്ട്. നമുക്ക് ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ ചെയ്തെടുക്കാം. ഇതാ നമ്മളെല്ലാം അതും ഇങ്ങനെ കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ഇതൊന്ന് നമുക്ക് മുട്ടിയിലും മുക്കിയിട്ട് ബ്രെഡ് ക്രംസിൽ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിതാ മുട്ടിയിലൊന്ന് ജസ്റ്റ് നമുക്ക് നമുക്കിത് ബ്രെഡ് ക്രംസിൽ എടുക്കാം. അപ്പം നമുക്ക് ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ ചെയ്തെടുക്കാം. ഇതാ നമ്മളെല്ലാതും അങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊന്നും നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേണം ബാക്കാൻ. അതിനൊരു കഴിഞ്ഞു കിട്ടും. നമ്മളൊക്കെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഡീപ്പ് ഫ്രൈഡ് ബ്രെഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല സോഫ്റ്റ് ആയി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഞാൻ പിടിക്കുമ്പോ തന്നെ അറിയണുണ്ടാകും നല്ല സോഫ്റ്റ് ആയി വന്നിട്ടുണ്ട്. ഒരു സിമ്പിൾ റെസിപ്പിയാണ്. അപ്പോ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണേ. നല്ല സോഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ചോക്ലേറ്റ് ഒക്കെ ഇതാ
സോഫ്റ്റ് ഉണ്ട്. ഞങ്ങൾ എല്ലാവരും ട്രൈ ചെയ്യണേ. അപ്പൊ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്തിട്ട് ഇതിന്റെ ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പൊ നിങ്ങൾ എന്റെ ചാനൽ ആദ്യമായിട്ടാ കാണുന്നെങ്കിൽ ആ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുക, അതിൻ്റെ കൂടെയുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. എന്നാൽ മാത്രമുള്ളൂ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷനായി ലഭിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു അടിപൊളി റെസിപ്പിയുമായി വരുന്നതുവരെ ബൈ.